നമ്മൾ കൊല്ലം തിരുവനന്തപുരംകാർ സദ്യയിൽ ഇഞ്ചിക്കറിയാണ് വിളമ്പുന്നതെങ്കിൽ വടക്കൻ കേരളത്തിലത് പുളിയിഞ്ചിയാണ്. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ ഇഞ്ചി നന്നായിട്ട് തോല് കളഞ്ഞെടുക്കുന്നുണ്ട്. അത് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. പിന്നീട് നമുക്ക് വേണ്ടതാണ് പച്ചമുളക്, കറിവേപ്പില, ശർക്കര, പുളി. അപ്പോൾ ആദ്യം ഒരു ഉരുളിയിൽ ഞാനിവിടെ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കടുക് പൊട്ടിക്കുന്നുണ്ട്. കൂടെ വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇടുക. കൂടെ തന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടി ആഡ് ചെയ്യാം. ഇതൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒത്തിരി ഫ്രൈ ആകണ്ട. അതൊന്ന് പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഉപ്പ്, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് അതിൻ്റെ റോ സ്മെല്ല് പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു 3/4 കപ്പോളം പുളിവെള്ളം ഒഴിക്കുക. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ശർക്കര ആഡ് ചെയ്ത് ഒന്ന് കുറുക്കിയെടുക്കാം. അതിലേക്ക് പിന്നീട് നമ്മൾ കുറച്ച് ഉലുവാപ്പൊടിയും കായപ്പൊടിയും ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്.